നമസ്കാരം. ഞാൻ ഡോക്ടർ ജയപ്രകാശ് ശർമ്മ. ഇന്ന് ഗുരുപൂർണിമയാണ്. ശകവർഷത്തിലെ ശ്രാവണ മാസാരംഭമാണിന്ന്. ഗുരുപൂർണിമ ഭാരതീയർ മാത്രമല്ല, ലോകമെമ്പാടും ഈ ശുഭദിനത്തെ വളരെയധികം ഭക്തി ആദരവപൂർവം ആചരിക്കുന്നുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ നമ്മളുടെ ചിന്ത. മാതാവും പിതാവും കഴിഞ്ഞാൽ ഗുരുവിനാണ് അടുത്ത സ്ഥാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് ഈശ്വരൻ്റെ സ്ഥാനം. ഭാരതീയ ചിന്തകളിൽ ഈ വിശേഷപ്പെട്ട സ്ഥാനത്തിൽ, ആ വിശേഷപ്പെട്ട ദിനത്തിൽ വേദവ്യാസനെ സ്മരിക്കുന്നത്, ഭജിക്കുന്നത് മാത്രമല്ല അറിവ് തന്ന് അല്ലെങ്കിൽ അറിവ് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയും നാം നമസ്കരിക്കുന്ന ഒരു ശുഭദിനം കൂടിയാണിന്ന്. പ്രധാനമായും വേദവ്യാസനെയാണ് നമ്മൾ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. വ്യം വേദവ്യാസായ നമ എന്ന മന്ത്രത്തിലൂടെ ആ ഗുരുവിനെ നമുക്ക് സ്മരിക്കുന്നു. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമുക്ക് അക്ഷരം മുതൽ ഭാഷ വരെ നമുക്ക് പറഞ്ഞു തന്ന ഗുരുവിനെ നമുക്കിവിടെ പ്രണമിക്കാം. ശ്രീ ദക്ഷിണാമൂർത്തി സ്വരൂപത്തിൽ നമ്മുടെ മനസ്സിൽ ഗുരു വരുന്നു, ഗുരുവായി ഈശ്വരൻ വരുന്നു നമ്മുടെ ഉള്ളിൽ. നമ്മുടെ ഉള്ളിൽ തന്നെ ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ പ്രകടിതമാകുന്നത് ഗുരു രൂപത്തിലാണ് എന്ന് മാത്രം. അജ്ഞാനത്തെ കളഞ്ഞ് ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ഗുരു, ആ ഗുരുവിനാണ് ഇന്ന് നമ്മൾ ഇവിടെ നമസ്കരിക്കുന്നത്. എൻ്റെ ഒരു കവിത നിങ്ങൾക്ക് വേണ്ടി ഈ സുദിനത്തിൽ ഞാൻ ഇവിടെ ചൊല്ലുകയാണ്. അതിൽ ആ മഹാഗുരുക്കന്മാരായ പതഞ്ജലി മഹർഷി, ബാദരായണ മഹർഷി, ആദിശങ്കരൻ, ഓഷോ മുതലായിട്ടുള്ള എല്ലാവരുടെയും ഭാരതീയ മഹത്തുക്കളെ, അവരുടെ ചിന്തകളെ കോർത്തിണക്കിക്കൊണ്ട് എഴുതിയ ഒരു കവിത നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഈ ദേഹം ഞാനല്ല, ഈ ദേഹം എൻ്റേതല്ല, ഈ ദേഹം ഞാനല്ല, ഈ ദേഹം എൻ്റേതല്ല, ഈ ദേഹമൊരിക്കലും എനിക്കുള്ളതുമല്ല, ഉള്ളതേ ഉള്ളൂ ഉള്ളത്തിൽ. സമത്വം യോഗമത്രേ, യോഗം ജ്ഞാനാനുഭൂതിയത്രേ. സമത്വം യോഗമത്രേ, യോഗം ജ്ഞാനാനുഭൂതിയത്രേ. ആത്മജ്ഞാനഭിന്നമായതെന്തും അജ്ഞാനസങ്കുലമാകവേ, ആത്മജ്ഞാനഭിന്നമായതെന്തും അജ്ഞാന സങ്കുലമാകവേ.
അജ്ഞാനിയാമുരുവൻ ഭൂലോകം ഭുവർലോകം സുവർലോകം മഹർലോകം ജനലോകം തപോലോകം സത്യലോകം അതലം വിതലം സുതലം തലാതലം രസാതലം മഹാതലം പാതാളമെന്നി പതിനാലുലകിലേതിൽ ചെന്നാലുമവൻ അജ്ഞാനി തന്നെയും ആത്മജ്ഞാനമില്ലാത്തോൻ അജ്ഞാനിയാകും പതിനാലുലകിലേതിൽ ചെന്നാലുമവൻ അജ്ഞാനി തന്നെയും ആത്മജ്ഞാനമില്ലാത്തോൻ ആത്മജ്ഞാനമില്ലാത്തോൻ അജ്ഞാനിയുമാകുന്നു ഈ ദേഹം ഞാനല്ല എൻ്റേതല്ല എനിക്കുള്ളതല്ല സത്യം ദേഹം ഞാനല്ല എൻ്റേതല്ല എനിക്കുള്ളതല്ല സത്യം ആരും മരിക്കുന്നില്ല ആരും ജനിക്കുന്നുമില്ല ആരും മരിക്കുന്നില്ല ആരും ജനിക്കുന്നുമില്ല ജനിച്ചിട്ടു വേണ്ടേ മരിക്കാൻ വെറുതെ നാമീ ഭൂമിയിൽ സന്ദർശകർ മാത്രം വെറുതെ നാമീ ഭൂമിയിൽ സന്ദർശകർ മാത്രം വെറും സന്ദർശകർ മാത്രം ശ്രീമദ് ഭാഗവതത്തിലെ വരി കൂടി ഉൾപ്പെടുത്തി ആ ഒരു തത്വ ചിന്തയിലേക്ക് കൂടി നമ്മെ ഈ സൂചനത്തിൽ ഞാൻ കൊണ്ടുപോവുകയാണ്. എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഗുരുപൂർണിമ ദിനം നല്ല ദിനമാകട്ടെ. നമസ്കാരം. എല്ലാവരും സുരക്ഷയായിട്ടിരിക്കുക. ഗുരുചിന്തയോടുകൂടി ജ്ഞാനത്തെ സ്വാംശീകരിക്കുക. നന്ദി. നമസ്കാരം.